മോനെ ഓൺലൈൻ ക്ലാസ് കഴിഞ്ഞോ? ഇല്ലമ്മേ, ഞാൻ ക്ലാസ്സിലാ. എന്നാ ഇതാ, ഇനി കാപ്പി കുടിക്കൂ. ഓൺലൈൻ ക്ലാസ് കഴിഞ്ഞില്ലേ, അമ്മയോട് കളവ് പറയുന്ന ഞാൻ കേട്ടു കേട്ടോ. ക്ലാസ് നേരത്തെ കഴിഞ്ഞു, കുറച്ചു നേരം ഗെയിം കളിക്കുകയാ. കമ്പ്യൂട്ടറിലും മൊബൈലിലും ഒന്നും അങ്ങനെ ഒരുപാട് നേരം കളിക്കുന്നത് ശരിയല്ല കേട്ടോ. അതിലെന്താ, ഞാൻ പഠിക്കേണ്ടതൊക്കെ പഠിച്ചു കഴിഞ്ഞല്ലോ. അതിൽ കാര്യമില്ല, നീ കാപ്പി കുടിച്ച് പുറത്തേക്ക് വാ, നമുക്ക് അവിടെ ഇരുന്ന് സംസാരിക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ നമ്മൾ കുട്ടികൾക്ക് നല്ല ഉദ്ദേശത്തിലാണ് നടപ്പാക്കുന്നത്. എന്നാൽ ക്ലാസിന്റെ പേരും പറഞ്ഞ് ഗെയിം കളിക്കാൻ ഒരുപാട് നേരം നമ്മൾ നോക്കിയിരുന്നാൽ നമ്മുടെ കണ്ണിനാണ് പ്രശ്നം. അതെന്താ വിക്രു? പറയാം, എല്ലാ കൂട്ടുകാരും ശ്രദ്ധിക്കണം കേട്ടോ. ഒരു മിനിറ്റിൽ ഏകദേശം 17 തവണ നമ്മൾ കണ്ണ് ചുമ്മുന്നുണ്ട്. ഇങ്ങനെ കണ്ണ് ചുമ്മുമ്പോൾ കണ്ണുനീരിൻ്റെ ഒരു നേർത്ത പാളി നമ്മുടെ കണ്ണിൻ്റെ ഉൾഭാഗത്ത് മൊത്തം ഉണ്ടാകുന്നുണ്ട്. അത് വെറുതെ ഉണ്ടാവുമല്ലോ കേട്ടോ. നമ്മുടെ കാറിൻ്റെ വൈപ്പറൊക്കെ കണ്ടിട്ടില്ലേ, ഗ്ലാസ്സിലുള്ള അഴുക്കിനെ അത് കഴുകി കളയുന്ന പോലെ ഈ കണ്ണുനീർ നമ്മുടെ കണ്ണിലെ അഴുക്കിനെയൊക്കെ കഴുകി കളയും. കണ്ണുനീരിൽ ലൈസോസൈം എന്നൊരു സൂത്രമുണ്ട് കേട്ടോ, ഇവനൊരു അണുനാശിനിയാണ്. പക്ഷേ വിക്രു, ഈ കണ്ണടയ്ക്കുന്നതും കമ്പ്യൂട്ടറും തമ്മിൽ എന്ത് ബന്ധമാണുള്ളത്? പറയാം, നമ്മൾ ഈ ഡിവൈസസുകൾ നോക്കുമ്പോൾ നമ്മൾ കണ്ണ് ചിമ്മാൻ പോലും മറന്നു പോകുന്നു. കണ്ണ് ചിമ്മുന്നതിൻ്റെ എണ്ണം കുറയുമ്പോൾ എന്ത് സംഭവിക്കും? കണ്ണിൻ്റെ ഈർപ്പം നഷ്ടപ്പെടും, അപ്പോൾ കണ്ണ് ഡ്രൈ ആവും, അത് നമ്മുടെ കാഴ്ചയെ പ്രതികൂലമായി ബാധിക്കും. ഒരുപാട് നേരം ഇങ്ങനെ നോക്കിയിരുന്നാൽ കണ്ണിന് സ്ട്രെയിൻ ഉണ്ടാകും. അത് മാത്രമല്ല, നമ്മൾ വ്യായാമങ്ങളൊന്നും ചെയ്യാതെ ഇരിക്കുമ്പോഴുണ്ടാകുന്ന പ്രശ്നങ്ങൾ വേറെയും ചിലതുണ്ടാകും. വിക്രു, എന്താ ഇതിനൊരു പ്രതിവിധി? തീർച്ചയായും വഴികളുണ്ട്. ആരോഗ്യരംഗത്തെ വിദഗ്ധർ പറയുന്നത് പോലെ സ്ക്രീൻ ടൈം കുറയ്ക്കുക എന്നതാണ് ഒരു വഴി. സ്ക്രീൻ ടൈം ഒഴിവാക്കണമെങ്കിലോ നമ്മൾക്ക് ആവശ്യമുള്ള പരിപാടികൾ മാത്രമേ കാണാവൂ. എന്ന് വെച്ചാൽ വീഡിയോ ഗെയിമൊക്കെ ഉപയോഗിക്കുന്നത് വളരെയധികം കുറയ്ക്കണമെന്ന്. പഠനം മുഴുവൻ ഓൺലൈനിലായതിനാൽ നമുക്ക് വിനോദം ഓഫ്ലൈനിലാവാം. അതുകൂടാതെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കണ്ണ് തണുത്ത വെള്ളം കൊണ്ട് കഴുകുന്നതും ഒരു 10 മിനിറ്റോ 15 മിനിറ്റോ കൂടുമ്പോൾ ഒരു 10 or 20 seconds സമയം കണ്ണടച്ചിരിക്കുന്നതൊക്കെ നമ്മുടെ കണ്ണിൻ്റെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. അപ്പോൾ ഡിവൈസസൊക്കെ നമുക്ക് പാരയാണല്ലേ? അങ്ങനെയല്ല, നമ്മൾ ഡിവൈസുകൾക്ക് അടിമയാകരുതെന്ന് മാത്രം, ബുദ്ധിപൂർവ്വം അവയെ ഉപയോഗിക്കണം. കാരണം ഈ കൊറോണ കാലം കഴിഞ്ഞാലും ഓൺലൈൻ വിദ്യാഭ്യാസ രീതി തുടർന്നു പോകും എന്നാണ് മുരളി തുമ്മാരെഡ്ഡി ചേട്ടനെ പോലുള്ള വിദഗ്ധരൊക്കെ ചൂണ്ടിക്കാണിക്കുന്നത്. ഇനിയുള്ള കാലം ഓൺലൈൻ പഠനത്തിൻ്റെ കൂടിയാണ്. വിക്രു, ഞാൻ ഇനി എൻ്റെ സ്ക്രീൻ ടൈം കുറയ്ക്കും, ഉറപ്പ്. അമ്മയെ പറ്റിച്ച് ഓൺലൈൻ ക്ലാസ്സിൻ്റെ പേരും പറഞ്ഞ് കണ്ണിന് പണി വാങ്ങിക്കൊടുക്കണ്ട. അതേതായാലും നന്നായി, നല്ല തീരുമാനം. എന്നാലും ഒരു സംശയം, ഇതൊക്കെ നിനക്ക് എങ്ങനെ അറിയാം വിക്രു? സ്വന്തം അനുഭവത്തിൽ നിന്ന് മാത്രമല്ല നമ്മൾ പാഠം പഠിക്കാറുള്ളത് എന്ന് മാത്രം പറയാം.